സർവനാശം വിധിച്ച് ഓഖി ലക്ഷദ്വീപ് തീരത്ത് 7.4 മീറ്റർ വരെ ഉയരത്തിലുള്ള കൂറ്റൻ തിരമാലകൾ ദ്വീപിലുണ്ടായി. കൽപ്പേനി ദ്വീപിൽ ആശയവിനിമയ സംവിധാനങ്ങളും വൈദ്യുതിയും നഷ്ടപ്പെട്ടു. സ്ഥിതിഗതികൾ വിലയിരുത്തി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഓഖി ചുഴലിക്കാറ്റ് ലക്ഷദ്വീപിൽ കടുത്ത നാശം വിതയ്ക്കുന്നു. വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് ചുഴലിക്കാറ്റ് മിനിക്കോയ് ദ്വീപിന് 60 കിലോമീറ്റർ അകലെ എത്തിയത്. ഇത് രാത്രിയോടെയാണ് അംനി ദ്വീപിലേക്ക് പ്രവേശിച്ചത്. മണിക്കൂറിൽ 130 കിലോമീറ്റർ വേഗതയിൽ ആഞ്ഞടിക്കുന്ന കാറ്റ് ലക്ഷദ്വീപിൽ കനത്ത നാശനഷ്ടം വിതയ്ക്കാൻ ഇടയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. മിനിക്കോയ്, കൽപ്പേനി, കവരത്തി, ആൻഡ്രോത്ത്, അഗത്തി, അമിനി, കടമത്ത്, കിൽട്ടൺ, ബിസ്ത്ര, ചെത്തലത്ത് എന്നിവിടങ്ങളിൽ 7.4 മീറ്റർ വരെ ഉയരത്തിലുള്ള കൂറ്റൻ തിരമാലയുണ്ടാവും. കവരത്തിയിൽ സാധനങ്ങളുമായി എത്തിയ മഞ്ച് തീരത്തുനിന്ന് കടലിലേക്ക് ഒഴുകിപ്പോയി. നിലവിൽ കവരത്തിയിൽ നാവികസേനയ്ക്കോ തീരസംരക്ഷണ സേനയ്ക്കോ ഇപ്പോൾ തിരച്ചിൽ ഹെലികോപ്റ്ററുകളില്ല. താൽക്കാലികമായി എത്തിച്ച ഹെലികോപ്റ്ററിന് ദീർഘനേരം തിരച്ചിൽ നടത്താനുള്ള ശേഷിയില്ല. കൽപ്പേനി ദ്വീപിൽ ഹെലിപാഡും ബ്രേക്ക് വാട്ടർ വാർഫും ഭാഗികമായി കടലെടുത്തു. ഭരണതലത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രീ രാജ്നാഥ് സിംഗ് അഡ്മിനിസ്ട്രേറ്റർ ഫാറൂഖ് ഖാനുമായും ലക്ഷദ്വീപ് MPയുമായും നേരിട്ട് സ്ഥിതിഗതികൾ വിലയിരുത്തി. നേവിയുടെ 2 രക്ഷാകപ്പലുകൾ ദ്വീപുകളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. കാറ്റ് ശക്തമായതോടെ ജനങ്ങൾ സർക്കാർ ഓഫീസുകളിലേക്ക് മാറുകയാണ്. കവരത്തി, അഗത്തി, അമിനി ദ്വീപുകളിൽ അപായ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ച ഭരണകൂടം ദുരിതാശ്വാസ ക്യാമ്പുകളും തുറന്നിട്ടുണ്ട്. അഗത്തിയിലെ ബോട്ടുകൾ എല്ലാം തന്നെ നാട്ടുകാർ കരയിൽ കയറ്റി. ചുഴലിക്കാറ്റ് എത്തുന്നതിന് മുമ്പ് ആഞ്ഞുവീശിയ കാറ്റിലും വ്യാപക നഷ്ടം ലക്ഷദ്വീപിൽ ഉണ്ടാക്കിയിരുന്നു. കൽപ്പേനിയിൽ 5 ബോട്ടുകൾ മുങ്ങി. തിരമാലകൾ 5 മീറ്ററോളം ഉയരുകയും കടൽ ഭിത്തികൾ തകരുകയും ചെയ്തിട്ടുണ്ട്. കൽപ്പേനി ദ്വീപിൽ ആശയവിനിമയ സംവിധാനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. വൈദ്യുതിയും ഭക്ഷണ സാമഗ്രികൾ ഇല്ലെന്നും റിപ്പോർട്ടുണ്ട്. ലക്ഷദ്വീപിന്റെ 10 ദ്വീപുകളുടെയും മധ്യത്തിലുള്ള അമിനി ദ്വീപ് സമീപത്തുകൂടി ചുഴലിക്കാറ്റ് കടന്നു പോകുന്നതിനാൽ സ്ഥിതിഗതികൾ വളരെ മോശമാണ്. അടുത്ത 24 മണിക്കൂർ ലക്ഷദ്വീപിനെ സംബന്ധിച്ചിടത്തോളം സമാനതകളില്ലാത്ത ഭീതിജനകമായ അപകട സാഹചര്യങ്ങളിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടർ ലക്ഷദ്വീപ്.